തിരുവനന്തപുരം ബാലരാമപുരത്ത് വിവാഹ പാർട്ടിക്കിടെ കൂട്ടയടി. നിരവധി പേർക്ക് പരിക്ക്. കല്യാണപ്പെണ്ണിന്റെ അച്ഛനും മർദ്ദനമേറ്റു. പരിക്കേറ്റവരെ നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി 7:00 ഈ സംഭവം ഉണ്ടായത്. പോലീസ് സംരക്ഷണയിലാണ് ഇന്ന് കല്യാണം നടന്നത്. ഇന്നലെ രാത്രി 7:30 മോളെ കല്യാണ തലേന്നുള്ള ഫംഗ്ഷൻ നടക്കുകയായിരുന്നു. 7:30 ഒരു എനിക്കറിയാത്ത ഒരു പയ്യനാണ്. കഴിഞ്ഞ മാസം ഒരു ചെറിയ വിഷയം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മോനെ അവരെ ഒരു സ്ഥലത്ത് വെച്ച് അടിച്ചു, മുക്കാലെന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് അടിച്ചു. അപ്പോൾ ആ വിഷയമായിട്ട് ഞാൻ 2 ദിവസം കഴിഞ്ഞാണ് കേസ് കൊടുത്തത്. കാരണം 2 ദിവസത്തിന് ഇടയ്ക്ക് 1 ദിവസം പറഞ്ഞായിരുന്നു ഈ പുള്ളി പറഞ്ഞുകൊണ്ട് നടന്ന് അവൻ്റെ വീട്ടിലെ കല്യാണം ഞാൻ കലക്കുമെന്ന്. അപ്പോൾ ആ അടി ഞാൻ അങ്ങ് കളഞ്ഞു, പിള്ളേർ തമ്മിലുള്ള ഇതിലേ എന്ന് കളഞ്ഞു. അത് മകനുമായിട്ട് അതുകൊണ്ടാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ട് ഇതുപോലെ കാര്യം പറഞ്ഞു. എസ്ഐയുടെ കാര്യം പറഞ്ഞു. എസ്ഐ ഇവരെല്ലാവരെയും വിളിപ്പിച്ചിട്ട് പറഞ്ഞു വിലയ്ക്ക് വിട്ടത്, മേല ഇനി ഒരു ഉദ്രവം ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു വിലയ്ക്ക് വിട്ടതാണ്. അത് കഴിഞ്ഞ ശേഷം ഇന്നലെ ഇവിടെ വന്നു. ഈ അട്ടഹാസമെല്ലാം കാണിച്ചു. ഒരു 120 പയ്യന്മാരെയും കൊണ്ട് വന്നതാണ്. ഇവിടെ എവിടെയൊക്കെയുള്ള പയ്യന്മാരാണ്, എല്ലാവരുമായിട്ട് എല്ലാം അടിച്ച് പൊട്ടിച്ച് എല്ലാം ഇല്ല, ഒരു പ്രശ്നവുമില്ല. ഞാൻ നേരെ ഡയറക്റ്റായിട്ട് അവങ്ങ് കയറി വന്നു. ഇവിടെ പ്രശ്നം ഉണ്ടാക്കി റോഡ് വഴിയിൽ നേണ്ട ഒരു തട്ടി അങ്ങ് ഇട്ടു, തിരിച്ചോടി. തട്ടിയിട്ടിട്ട് പുള്ളി തട്ടിയിട്ടപ്പം പ്രശ്നമാവുമല്ലോ, ആൾക്കാർ ഒന്നും കൂടുമല്ലോ. അങ്ങനെ പിന്നെ അവരങ്ങ് ബാച്ചായിട്ട് അങ്ങ് അടിയും തുടങ്ങി. അടിച്ചതെല്ലാം കംപ്ലീറ്റ് അടിച്ച് പൊട്ടിച്ച് പെണ്ണുങ്ങൾ കൊച്ചുകുട്ടികൾ. പോലീസൊക്കെ പിന്നെയല്ലേ വരൂ. പോലീസ് ഒരുപാട് കഴിഞ്ഞാൽ വന്നു. പോലീസിനെയൊക്കെ ആദ്യം തള്ളി അവർ. കല്യാണം വിളിക്കാത്തതായിട്ടൊന്നുമില്ല. കല്യാണം വിളിക്കേണ്ട കാര്യമില്ല. അതുമാത്രമല്ല ഞാൻ വിളിക്കാത്ത കല്യാണത്തിന് ഞാൻ വരേണ്ട കാര്യമില്ലല്ലോ. ഉണ്ടോ? അപ്പോൾ ചേട്ടനെ ഞാൻ കല്യാണം വിളിച്ച ചേട്ടൻ വരണം. എനിക്കിഷ്ടമില്ലാത്ത ചേട്ടനല്ല. എന്നിട്ട് ഞാൻ എനിക്ക് ഒരു 200 രൂപ കാശ് ഇങ്ങനെ കൊണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് നിൻ്റെ പൈസ വേണം, നിൻ്റെ കല്യാണം വിളിച്ചിട്ടില്ല. പിന്നെ എനിക്ക് പൈസ വേണ്ട, നീ വിഷയം ഉണ്ടാക്കാതെ ഇവിടെ നിന്ന് പോകുമെന്ന് പറഞ്ഞു. ഈ പോകുന്ന പോക്കിൽ ഇവിടെ നിന്ന് ഒരാളെ മറിച്ചിട്ടു. പ്രശ്നമായി അടിയങ്ങ് പറഞ്ഞു.